ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും തഥാതിൽ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കുകയാണ്, ഓർഗാനിക്കാണ് കൊടുക്കുന്നത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല വെയിലാണല്ലോ, അപ്പോൾ ഓർഗാനിക് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ പ്ലാന്റുകൾ ഉണ്ടല്ലോ, നമ്മൾ കിക്കീസ് കൊണ്ടുവന്ന് വെച്ച പ്ലാന്റുകൾ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. അതൊന്ന് കണ്ടു കൂട്ടോ. നമ്മൾ 25 പ്ലാന്റ് മേടിച്ചതാണ്. ഇപ്പോൾ ചെറിയ തൈകളൊക്കെ പൊട്ടി മുളച്ച് വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതേപോലെ ചെറിയ തൈകൾ വരുന്നുണ്ട്. ചില പ്ലാന്റിനൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഫെർട്ടിലൈസർ കൊടുത്താൽ വേരൊക്കെ നല്ല കരുത്തോടുകൂടി വളരും ചെയ്യും, ചെറിയ കിക്കീസുകളൊക്കെ പൊട്ടി ഉണ്ടാവും ചെയ്യും, പിന്നെ പ്ലാന്റൊക്കെ ഒന്ന് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ആദ്യം ഈ പ്ലാന്റുകളൊക്കെ നിങ്ങൾ കണ്ടോളൂ, എന്നിട്ട് നമുക്ക് ഫെർട്ടിലൈസർ കൊടുക്കാം കേട്ടോ. എന്നിട്ട് അടുത്ത ആഴ്ച നമ്മളെ പ്ലാന്റിൻ്റെ മാറ്റമൊന്നും നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് അത് കൊടുത്തു കഴിഞ്ഞാൽ. ഇപ്പോൾ നമ്മൾ കുറേയൊക്കെ വേരും ഉറച്ച് ചെറിയ തൈകളൊക്കെ വരൽ തുടങ്ങിയല്ലോ. ഇപ്പോൾ ഒരു മാസമൊക്കെ ആയില്ലേ, ഒരു മാസമൊക്കെ ആയിട്ടുണ്ടാവും ഇക്കാരം. ആദ്യത്തെ വീഡിയോ ഇട്ടത് എന്നത് ഓർത്താൽ മതി, എനിക്ക് ഓർമ്മല്ല. ഇപ്പോൾ ഒരു മാസമൊക്കെ ആയിട്ടുണ്ടാവും. ഇതന്ന് വിരിഞ്ഞ പൂവാണ് കേട്ടോ. കൊണ്ടുവന്നപ്പോൾ ചെറുതായിട്ടൊരു മുട്ടുണ്ടായിരുന്നു, പൂവൊന്നും കൊഴിഞ്ഞിട്ടില്ല. അപ്പോൾ പ്ലാന്റൊക്കെ നല്ല കരുത്ത് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ മേടിച്ചതാണ് ഇത്, ഫെനലോപ്സിസിൻ്റെ ഹൈബ്രിഡ് ചെറിയ പ്ലാന്റുകൾ. മെച്ചേർഡ് പ്ലാന്റ് കേട്ടോ, ചെറിയതെന്ന് പറയാൻ പറ്റില്ല, മെച്ചേർഡ് പ്ലാന്റാണ്. ഹൈബ്രിഡ് ആയതുകൊണ്ട് ഇത്ര തന്നെ വലുതാവുള്ളൂ എന്നാണ് പറഞ്ഞ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ സാഫാണ് കൊടുത്തത്, സാഫ് കൊടുത്ത പുള്ളികളാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. പ്ലാന്റൊക്കെ കണ്ടോളൂ. ഇതിനൊക്കെ വേര് കുറേശ്ശെ വിരൽ തുടങ്ങിയിരിക്കണം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പ്ലാന്റ് ഒന്നും കൂടിയും റൂട്ടൊക്കെ വളർന്ന് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും കേട്ടോ. പ്ലാന്റൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫൊന്ന് ഉണങ്ങിയിട്ടുണ്ട്, അത് പറിച്ചിട്ട് പോരുന്നില്ല കേട്ടോ. അത് ഞാനൊന്ന് എടുത്ത് നോക്കുന്നുണ്ട്. വേരൊക്കെ അത് പോരുന്നില്ല, ഒരു കൈ കൊണ്ടാണെങ്കിലും വലിച്ചു നോക്കിയിട്ടത് പോരുന്നില്ല. നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസർ തക്കാളിയാണ് കേട്ടോ. ഈ തക്കാളി ഞാൻ ഒരിക്കൽ കൊടുത്തതാണ് ആദ്യം, നമ്മളെ ഫെനലോപ്സിസിന് ഒരു ദിവസം കൊടുത്തിട്ട്. പിന്നെ പ്ലാന്റൊക്കെ നല്ല ലീഫൊക്കെ, പ്ലാന്റിലുള്ള ലീഫൊക്കെ നല്ല ഗ്ലേസിങ് ആയി നിന്നിരുന്നു. അതേപോലെ തന്നെ അതിൻ്റെ വേര്, റൂട്ടൊക്കെ, പിന്നെ മുരടിച്ച് നിന്ന റൂട്ടൊക്കെ, അതിൻ്റെ തുഞ്ചൊക്കെ നല്ല പച്ചപ്പായി നല്ല വളർച്ച, ഗ്രോത്ത് കാണിച്ചിരുന്നു കേട്ടോ. നിങ്ങൾക്കറിയാലോ ഞാൻ രണ്ട് പ്രാവശ്യമാണ് കൊടുത്തത്. ഒരിക്കൽ ഞാൻ ആദ്യം പരീക്ഷിച്ച് നോക്കിയിരുന്നു, എന്നിട്ട് അതിൻ്റെ വിജയം കണ്ടിട്ടാണ് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ അത് നിങ്ങൾക്ക് ഫെനലോപ്സിസിന് കൊടുക്കുന്നത് കാണിച്ചു തന്നത് കേട്ടോ. പക്ഷേ അപ്പോഴൊന്നും ഫെനലോപ്സിസ് ഇപ്പോൾ എല്ലായിടത്തും പൂക്കുന്ന ഈ മുട്ടിടുന്ന കാലമാണ്. അത് കൊടുത്തതുകൊണ്ട് പെട്ടെന്ന് മുട്ടുകളൊക്കെ നിറയെ വന്ന് ഇപ്പോഴും ആ ഒരു പ്ലാന്റിൽ ഇപ്പോഴും പൂവാണ് കേട്ടോ. അന്ന് പൂവ് വന്നതാണ്, ഇപ്പോഴും പൂവാണ്. ഇത് കൊടുത്തതിൻ്റെ ശേഷം അയിമന്ന് പൂവ് പിന്നെ ഒഴിഞ്ഞ് പോയിട്ടേ ഇല്ല കേട്ടോ. അന്ന് പൂവ് വിരിയൽ തുടങ്ങിയിട്ട് ഇതുവരെയും അയിമ പിന്നെ കുറേ ബ്രാഞ്ച് പൊട്ടി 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 ഉണ്ടായിട്ട് ഇപ്പോഴും പൂവാണ്, നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ അന്ന് കൊടുത്തത് കേട്ടോ, പിന്നെ നമ്മൾ കൊടുത്തിട്ടില്ല. പിന്നെ നമുക്ക് ഓരോ ഫെർട്ടിലൈസർ മാറി മാറി കൊടുക്കാണ്ടാവുകൊണ്ട് നമ്മൾ പിന്നെ തക്കാളി ജ്യൂസ് കൊടുത്തിട്ടില്ല. പിന്നെ ഇപ്പോൾ വീണ്ടും കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ മൊത്തം പ്ലാന്റിനാണ് കൊടുക്കുന്നത് കേട്ടോ. ഫെനലോപ്സിസ് ഡെൻഡ്രോബിയ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ പുതുതായി കൊണ്ടുവന്ന പ്ലാന്റുകൾക്കൊക്കെ കൊടുത്തിട്ട് പിന്നെയും നമ്മൾ ബാക്കിയുള്ള പ്ലാന്റിനൊക്കെ, മെച്ചേർഡായ പ്ലാന്റിനും പൂക്കുന്ന പ്ലാന്റിനും എല്ലാത്തിനും കൊടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ കൊടുക്കണേ. തക്കാളി നമ്മൾ നല്ല ചെറിയ കഷ്ണങ്ങളാക്കി അരിയണം കേട്ടോ. എൻ്റെ കത്തി മൂർച്ച കമ്മിയായതുകൊണ്ട് ഞാൻ കുറച്ച് വലിയ കഷ്ണമാണ്. നിങ്ങൾ നന്ന ചെറിയ കഷ്ണമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ നല്ലോണം ജ്യൂസ് അടിക്കണം കേട്ടോ. എന്നിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ജ്യൂസ് അടിക്കുക കേട്ടോ. ഒരു കഷ്ണങ്ങളും ഇല്ലാണ്ട് നന്നായിട്ട് ജ്യൂസ് അടിക്കണേ. ഞാൻ ജ്യൂസറിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിരിക്കും, റൂട്ട് പെട്ടെന്ന് വരും ചെയ്യും. നിങ്ങൾക്ക് തന്നെ, നിങ്ങളൊന്ന് കൊടുത്തു നോക്കണം, നിങ്ങൾക്ക് തന്നെ മാറ്റം അറിയും. ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് തക്കാളിക്ക് നല്ല വിലയാണ്. ഞാൻ 10 ലിറ്ററിനാണ് 3 എടുത്തത് കേട്ടോ. അധികം എടുക്കുമൊന്നും വേണ്ട, നല്ലോണം ഡൈലൂട്ട് ചെയ്തുകൊണ്ട് 2 എണ്ണം ആയാലും മതി. 10 ലിറ്റർക്ക് 5 ലിറ്റർക്ക് 1 ആയാലും മതി. അപ്പോൾ ഞാൻ 3 എണ്ണം എടുത്തിട്ടുണ്ട്. 2 എണ്ണം കുറച്ചൊരു വലുതും ഒന്ന് ചെറുതുമാണ്. 3 തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലോണം ജ്യൂസ് അടിക്കുക കേട്ടോ. കണ്ടില്ലേ, ഇപ്പം നല്ലോണം അടിഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് നമ്മളത് അതിക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നല്ലൊരു അരിപ്പിയിൽ അരിച്ച് സ്പ്രേയറിൽ ഒഴിക്കുക കേട്ടോ. നല്ലോണം അരിക്കണം കേട്ടോ. അരിക്കഴിഞ്ഞാൽ സ്പ്രേയറിൽ കുടുങ്ങി നമ്മളെ സ്പ്രേയറൊക്കെ കേടുവരുവേ. അപ്പോൾ തക്കാളി ജ്യൂസ് പ്ലാന്റിന് വേര് വരാൻ നല്ലതാണ്. പുതിയതായി വെച്ച പ്ലാന്റിനൊക്കെ വേര് വരാൻ നല്ലതാണ്. പിന്നെ വളർച്ചയ്ക്ക് നല്ലതാണ്. പിന്നെ മുട്ട് പൂവ് അങ്ങനത്തെ ഒക്കെ ഇടാനൊക്കെ നല്ലതാണ് കേട്ടോ. ലീഫിനൊക്കെ നല്ലോണം കൊടുത്തുള്ളതുകൊണ്ട് ലീഫ് തണ്ട് ബെഡ് വന്നിട്ടുണ്ടെങ്കിൽ ബെഡിനൊക്കെ കൊടുത്തുള്ളതുകൊണ്ട് അത് നല്ലോണം അരിച്ച് ഒഴിക്കുക കേട്ടോ. അല്ലാതെ ഇളക്കി ഒഴിച്ച് അതിൻ്റെ തട്ടും തരിയൊക്കെ അതിൻ്റെ അടിയൊക്കെ തന്നെ പോകും. അപ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ വെറുതെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. ഇനിയിപ്പോൾ വല്ലാതെ ഒന്ന് കുത്തി ഇതാക്കണ്ട, ചിലപ്പോൾ പോകും. അതിൽ തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടേ അതിൻ്റെ മട്ടൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ബാക്കിയുള്ളതും കൂടി നമ്മൾ അരിച്ചൊഴിക്കുക കേട്ടോ. ഞാൻ മട്ട് കളഞ്ഞ് നമ്മൾ മിക്സിയിലുള്ള ബാക്കിയുള്ളതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളതിക്ക് തികച്ച് 10 ലിറ്റർ വെള്ളമാക്കുക കേട്ടോ. ഫുള്ള് വെള്ളം നല്ലോണം നിറക്കുക കേട്ടോ. ഞാനിതിങ്ങനെ കാണിക്കുന്നത് ഞാനിനി വേറെ അതിലൊന്നും ചേർക്കുന്നില്ല. ഫുള്ളും വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഡൈലൂട്ട് ചെയ്തിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഇനി നിങ്ങളത് ഒരു കുറച്ചൊക്കെ പ്ലാന്റ് ഉള്ളവർ ഒരു തക്കാളി അരിച്ചുകൊണ്ട് ഒരു 3-ഓ 4-ഓ പ്ലാന്റിനൊന്നും കൊടുക്കാൻ നിൽക്കണ്ട കേട്ടോ. നല്ലോണം ഡൈലൂട്ട് ചെയ്തുകൊണ്ടു നല്ലോണം ഡൈലൂട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. നമ്മൾ ഏതും പിന്നെ ഏത് ഏത് ഫെർട്ടിലൈസർ കൊടുക്കണമെങ്കിലും നല്ലോണം ഡൈലൂട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് ഞാൻ ആഴ്ചയിൽ 2 ദിവസമാണ് കൊടുക്കുന്നത്. അത് ചെറിയ പ്ലാന്റും വലിയ പ്ലാന്റും ഒക്കെ അല്ലേ കരുതിയിട്ട് നിങ്ങൾക്കും തന്നെ പെട്ടെന്ന് വളർന്നോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നല്ലോണം ഡൈലൂട്ട് ചെയ്തിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. നിങ്ങൾ ചിലവർക്ക് സംശയമുണ്ട് ഇത് നമുക്ക് ഡെയിലി കൊടുക്കാൻ പറ്റുമോ ഓർഗാനിക് ഫെർട്ടിലൈസർ എന്നൊക്കെ. ഡെയിലി ഒന്നും കൊടുക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ കമൻറ്റ് കൂടെ ചോദിക്കുമ്പോൾ കമൻറ്റിൽ കൂടെ എഴുതി വിടുമ്പോൾ എൻ്റെത് അക്ഷരമൊക്കെ പേച്ചിട്ട് പിന്നെ എന്താ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വായിക്കും. അപ്പോൾ അത് പേടിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ഇങ്ങനെ തന്നെ പറയണത്. എന്നിട്ട് ഞാൻ പിന്നെ നോക്കുമ്പോൾ ഞാൻ എഴുതിയതല്ലേ കരയിൽ വന്നിട്ടുണ്ടാവുക, പിന്നെ വായിച്ച് നോക്കുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ കയറും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഡെയിലി ആണെങ്കിലും ഓർഗാനിക് ഫെർട്ടിലൈസർ കൊടുക്കണ്ട കേട്ടോ. പിന്നെ നല്ലോണം ഡയലൂട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഒന്നരാടും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പ്ലാന്റ് അത്രയും ഒരടിച്ച് നിൽക്കുകയാണെങ്കിൽ നല്ലോണം ഡയലൂട്ട് ചെയ്തിട്ട് ഒന്നിടവിട്ട ദിവസങ്ങളിൽ വേണമെങ്കിൽ കൊടുത്തോളൂ. ആഴ്ചയിൽ 2 ദിവസം തന്നെ അധികമാണ്. ആഴ്ചയിൽ 1 ദിവസമൊക്കെ ഫെർട്ടിലൈസർ കൊടുത്താൽ മതി ഓർഗാനിക്. പിന്നെ നമ്മൾ ചെറിയ പ്ലാന്റിനൊപ്പം വേര് വരാനും പെട്ടെന്ന് വളരാനും വേണ്ടിയിട്ടാണ് നല്ലോണം ഡയലൂട്ട് ചെയ്തിട്ട് ആഴ്ചയിൽ 2 പ്രാവശ്യം കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അത് നിങ്ങൾ 3-ഓ 4-ഓ 5-ഓ 1-ഓ ആക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഇനി നിങ്ങളെ പ്ലാന്റിനൊക്കെ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുമല്ലോ ഓരോരോ വിശ്വാസം. എൻ്റെ പ്ലാന്റിന് ഇത് കൊടുത്തിട്ട് കേടില്ല, ഞാൻ അത് കൊടുത്തു നോക്കിയിട്ടൊരു കുഴപ്പമില്ല അങ്ങനെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. അതിപ്പോൾ എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലുമൊക്കെ നമ്മളെ പ്ലാന്റിനെ പറ്റി നമുക്കെല്ലാം അറിയുള്ളൂ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ നല്ലോണം ഡൈലൂട്ട് ചെയ്ത് കൊടുത്തോക്കാം കേട്ടോ. നമ്മൾ കുറേ വലുതായിട്ട് ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് നല്ല വളർച്ച ഉണ്ട്, മുരടിച്ച് നിന്നിട്ടൊന്നുമില്ല, പിന്നെയും വളർന്ന് വളർന്ന് വരികയാണ്. പൂക്കണില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പൂക്കാനുള്ള കെമിക്കൽ ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ അതേപോലെ തന്നെ ഒരു നുള്ള് 2 വിരലുകൊണ്ടൊന്നിങ്ങനെ നുള്ളിട്ടിട്ട് പിന്നെ 1 ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ കൊടുത്തോക്കാം. അപ്പോൾ ചിലപ്പോൾ പൂക്കും പെട്ടെന്ന് കേട്ടോ. അതും ഡോസ് നല്ലോണം കുറക്കണം കേട്ടോ. ഡോസ് നല്ലോണം കുറച്ചിട്ട് കൊടുക്കുക. നമ്മളെ വേര് ഈ പ്ലാന്റിൻ്റെ വേരൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, പറ്റ ഒരു കനം കുറഞ്ഞ പോലുള്ളതാണ്. എന്തെങ്കിലും ഡോസ് അധികമായി കഴിഞ്ഞാൽ വേരങ്ങോട്ട് ചുങ്ങിപ്പോവും. അപ്പോൾ ഏത് ഫെർട്ടിലൈസർ ആണെങ്കിലും അധികമായാൽ കുറച്ചെങ്കിലും അധികമായാൽ അത് ആ വേരിന് താങ്ങാൻ കഴിയില്ല. ആ വേര് അതേപോലെയാണ് ചുങ്ങിയിട്ട് അതിൻ്റെ തുഞ്ചൊക്കെ നല്ല പച്ചപ്പ് നിന്നതിനൊക്കെ പിറ്റേന്നൊക്കെ നോക്കുമ്പോൾ തന്നെ അതിൻ്റെ തുഞ്ചൊക്കെ ചിലപ്പോൾ ഒരു വാടിയ മാതിരിയാവും, ഒരു ചുങ്ങിയ പോലെയാണാവും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അത് വ്യത്യാസം അറിയും. അപ്പോൾ അങ്ങനെ നമ്മൾ വെറുതെ ഒന്നായിട്ട് അങ്ങോട്ട് ഫുഡ് കൊടുത്തിട്ട് അതൊന്ന് പെട്ടെന്ന് വളരുമെന്ന് കരുതി വളർത്തേണ്ട. അത് പെട്ടെന്ന് വളരൂല. ഈ ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് വളരുന്നതല്ല.
കേട്ടോ. ഇത് സ്ലോ ആയിട്ട് നമ്മളെ ഈ ഓർക്കിഡുകൾ വളരുള്ളൂ. അങ്ങനെ നമ്മൾ സ്ലോ ആയിട്ട് വളർത്തുക, സ്ലോ ആയിട്ട് ഫെർട്ടിലൈസർ കൊടുക്കുക, അങ്ങനെ നമുക്കും തന്നെ അപ്പോൾ നമ്മളെ പ്ലാന്റ് നമ്മളോടും തന്നെ ആ ഒരു ഇത് കാണിക്കും, പൂവും മുട്ടൊക്കെ തരും. അപ്പോൾ നിങ്ങൾ ആരും വളർത്തുന്നുണ്ട് കരുതി പെട്ടെന്ന് പൂക്കണം കരുതിയിട്ട് ഫെർട്ടിലൈസർ ഒന്നായിട്ട് വാരിക്കോരി കൊടുക്കരുതേ. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നല്ലോണം ഡൈലൂട്ട് ചെയ്തിട്ട് തന്നെ കൊടുത്താൽ മതി കേട്ടോ. നല്ല ക്ലിയറായിട്ട് നമ്മളെ പ്ലാന്റിനെ നമ്മൾ നോക്കണേ ആ പ്ലാന്റ് നമുക്ക് നമ്മളെ ഇങ്ങോട്ടും തിരിച്ച് സ്നേഹിക്കും കേട്ടോ. നിറയെ പൂക്കളും മുട്ടൊക്കെ തന്നിട്ട് എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. എല്ലാ പ്ലാന്റിനും ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ പുതുതായി നട്ട പ്ലാന്റാണ്. താങ്ക് യു ഫോർ വാച്ചിങ്.